സബാഡി ഹായ്, ഞാൻ അരുൺ തഥാഗത്. ഞാൻ ലാവോയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വിയറ്റ്നാമിൻ്റെ അതിർത്തിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള സലവാൻ എന്ന പ്രവിശ്യയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നിൽ കാണുന്നത് ഞാൻ താമസിക്കുന്ന ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ ഈ മുറിക്ക് വെറും 320 രൂപയാണ് ഇന്ത്യൻ രൂപ ഞാൻ കൊടുത്തേക്കുന്നത് ഇതിനകത്ത് ഒരു മുറിക്ക്. അതും അറ്റാച്ച്ഡ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മുറി. അത് പറയാനല്ല വന്നത്. നമുക്കിന്ന് ഇവിടുത്തെ ഒരു മോട്ടോർ സൈക്കിൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. കാരണം കുറച്ചധികം ദൂരം ഉള്ളതിനാൽ ഞാനൊരു മോട്ടോർ സൈക്കിൾ റെൻറ്റിനെടുത്ത് ഇന്ന് കറങ്ങുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു മോട്ടോർ സൈക്കിളിൻ്റെ നമ്മളുടെ പണ്ടുണ്ടായിരുന്ന ഹോണ്ട സ്ട്രീറ്റ്, ഹീറോ ഹോണ്ട ഇറക്കിയിരുന്ന സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അതിനോട് ഏതാണ്ടൊക്കെ സമാനതകളാണ്. അതും ക്ലച്ച്ലെസ് ആയിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ നാട്ടിൽ വിജയിച്ചില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണിത്. ഇത് നമുക്കൊന്ന് വെറുതെ ഒന്ന് പരിശോധിക്കാം. റെൻ്റാണ്. റെൻറ്റിന് ഏതാണ്ട് 400 രൂപ ആയിട്ടുള്ളൂ എനിക്ക്. 100 cc ആണിത്. ഇതിൻ്റെ 110, 120, 150 അങ്ങനെ പല പല CCകളിലുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരുടെ വണ്ടികളിൽ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും എല്ലാ വണ്ടിയിലും. നമുക്ക് എന്തൊരു സൗകര്യമാണെന്നറിയാം ആ സാധനം. ഇനി ഈ ഗ്യാപ്പ് കണ്ടോ? ഈ ഗ്യാപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാഗ് എന്ത് വേണേലും വയ്ക്കാം. ചില 2-3 ചാക്കുകളൊക്കെ വെച്ചുകൊണ്ട് നടക്കണം. ഇത്തരം ഇതൊക്കെ നമുക്കറിയാം. ചാവി വ്യത്യാസമൊന്നുമില്ല. ലോക്കിങ്. എൻ്റെ ഗിയറാണ് തമാശ. ഹെൽമെറ്റ് മാറ്റട്ടെ. ഇതിൻ്റെ ഗിയറ് മുമ്പോട്ടേക്ക് തട്ടി 1 കാണാം. ഇവിടെ ഗിയർ ഇൻഡിക്കേറ്റർ ഉണ്ട്. ഞാൻ ഒന്നും കൂടി മുമ്പോട്ടേക്ക് തട്ടുന്നു. 2, ഒന്നും കൂടി തട്ടുന്നു. 3, ഒന്നും കൂടി തട്ടുന്നു. 4. ക്ലച്ചില്ല. ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി അപ്പം നീങ്ങും. റിവേഴ്സ് തട്ടുന്നു. ന്യൂട്രൽ. ചോക്ക് ഭയങ്കര രസമാണ്. ചോക്ക് സ്വിച്ചിന് പകരം ചോക്കായിട്ട് തന്നെ കേബിൾ വലിച്ച് വിടലാണ്. ചോക്ക് ഇൻഡിക്കേറ്റർ അതൊന്നും വ്യത്യാസമൊന്നുമില്ല. ഇനി അടുത്തത് കാണേണ്ടത് ഇവിടെ പെട്രോൾ ടാങ്കിന് ഇവിടെയാണ് ലോക്ക്. ബാക്കി ഹാൻഡിൽ ലോക്കൊക്കെ അവിടെ ഉള്ളപ്പോൾ തന്നെ അഡീഷണൽ അത്യാവശ്യം മോശമല്ലാത്ത ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെയുമുണ്ട്. പെട്രോളെല്ലാമായിട്ട്. പെട്രോളിനൊക്കെ ഇവിടെ വളരെ വിലക്കുറവാണ്. കിക്കറുണ്ട്. കിക്കറും ബ്രേക്കും എല്ലാമായിട്ട് ഇവിടെ തന്നെയുണ്ട്. അപ്പം ഞാൻ ഇതുമായിട്ട് തെണ്ടാൻ ഇറങ്ങണതാണ്. ഇവിടെ മൊത്തം കറങ്ങാൻ നടക്കണതാണ്. എല്ലായ്പ്പോഴും നമ്മൾ ബൈക്ക് മാത്രം പോരല്ലോ, മോട്ടോർ സൈക്കിളിനെയും കൂടി അങ്ങനെ ഒന്നിനെയും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഞാനൊരു വണ്ടിക്കും എതിരല്ല. എല്ലാ വാഹനങ്ങൾക്കും അനുകൂലമാണ്. ഓരോന്നിനും അതിൻ്റേതായ പർപ്പസ് ഉണ്ട് എന്ന് തന്നെ കരുതുന്ന ഒരാളാണ്. കപ്പലിൽ പോകേണ്ടടുത്ത് കപ്പൽ തന്നെ വേണം നിങ്ങൾക്ക്, അല്ലാണ്ട് വേറൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഈ വണ്ടിയിലേക്ക് നീങ്ങട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.